ഹലോ വെൽക്കം ബാക്ക്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് സോഫ്റ്റുള്ള ഡോണറ്റിനെ റെഡിയാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് മുട്ടയാണ്. 1 മുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടുന്നത് ഈസ്റ്റാണ്. അപ്പോൾ 1/2 ടേബിൾ സ്പൂണിൻ്റെ കുറച്ചും കൂടി മേലെയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലിട്ട് കൊടുക്കുന്നത് ബട്ടറാണ്. അപ്പം 1/2 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇപ്പം ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചൂടുള്ള പാലാണ്. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ബീറ്റർ വെച്ചിട്ടോ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അപ്പം ഇതിലേക്ക് പാൽ ഒഴിക്കുന്ന സമയത്ത് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. അഥവാ നിങ്ങൾ പാൽ ഒഴിക്കുമ്പോൾ കൂടിപ്പോയിന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നന്നായിട്ട് ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാനതൊന്ന് എല്ലാ ഭാഗത്തുനിന്നും ഒന്ന് എടുത്ത് വടിച്ചെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഈ മാവൊന്ന് ഉരുട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് കയ്യിൽ ഓയിൽ തടവിയിട്ടുണ്ട്. അപ്പോൾ ഓയിൽ തടവിയിട്ട് വേണം ഇതൊന്ന് കൈ കൊണ്ട് ഒന്ന് ഒതുക്കി വെക്കാൻ, അല്ലെങ്കിൽ കയ്യിലെല്ലാം ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ വീട്ടിൽ അത് ഉണ്ടാകുന്ന സമയത്തൊന്നും അത് മിക്കവാറും അധികം ആൾക്കാരും അത് യൂസ് ചെയ്യില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ചപ്പാത്തിയെല്ലാം കുഴക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തിൻ്റെ മാവെല്ലാം കിട്ടും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവണം മാവ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൈവച്ച് നോക്കുന്ന സമയത്ത് ഇതാ നന്നായിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. അധികം കട്ടിയായിട്ട് ചപ്പാത്തി കുഴക്കുന്ന പോലെ ഒന്നും കുഴച്ചെടുക്കണ്ട. കുറച്ച് ലൂസായിട്ട് വേണം ഇത് കുഴച്ചെടുക്കുക. ഇതേപോലെ ആയിരിക്കണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഇത് പൊങ്ങിയിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് കൈവച്ചിട്ടൊന്ന് ലെവലാക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അങ്ങനെ ഇതാ ഒരു 3 മണിക്കൂർ കറക്റ്റായിട്ട് വെച്ച മാവാണ് കേട്ടോ. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ട് ഒതുക്കിയെടുക്കുക. ഈ പൊങ്ങിയ ഭാഗത്തു നിന്നെല്ലാം നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചൊരു മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മൈദ വേണ്ടി വരില്ല. ഞാൻ ഇട്ടത് കുറച്ചധികമായി പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അധികം പ്രസ് ചെയ്ത് കുഴക്കൊന്നും വേണ്ട. ഇതേപോലെ ജസ്റ്റ് ഒന്ന് പാത്രത്തിൽ നിന്ന് എടുത്ത് ഒന്ന് ഒതുക്കിയിട്ടാൽ മതി. അധികം പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു പകുതി എടുത്തിട്ട് ഒന്ന് പരത്തി എടുക്കുന്നുണ്ട്. ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഡോണറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പരത്തി എടുക്കണം. ഇനി ഈ പരത്തിയെടുത്തത് ഇത്രയും തടി വേണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു ഡോണറ്റിൻ്റെ ഷേപ്പ് കിട്ടുള്ളൂ. അധികം തിന്നായിട്ട് പരത്തരുത്. ഇനി ഇത് നമുക്ക് ഒരു മൂടി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ 4 ഡോണറ്റിൻ്റെ മാവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലും ഞാനൊരു ഓള് ഇട്ട് കൊടുക്കുന്നുണ്ട്. നോസിൽ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്ര തടിയുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും പരത്തിയെടുത്തിട്ട് ഇതേപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ട്രേന് മുകളിൽ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത ശേഷം, അധികമൊന്നും വേണ്ട, കുറച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേണം ഇത് മാവ് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടി പറ്റി പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് 1 മണിക്കൂർ ഒന്ന് അടച്ച് വെക്കണം. നല്ല നീറ്റായിട്ടുള്ള തോർത്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുക. 1 മണിക്കൂർ വെച്ച ശേഷം അങ്ങനെ എടുത്ത ഡോണറ്റാണ് ഇതാട്ടോ. അപ്പോൾ ഇത് ഏകദേശം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഇതിന് മുകളിൽ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ ഡോണറ്റെല്ലാം ഫ്രൈ ചെയ്യുന്ന സമയത്ത് അധികം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ എല്ലാ ഡോണറ്റും ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു സൈഡ് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ലൈറ്റ് ബ്രൗൺ കളർ ആക്കിയാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഡോണറ്റ് 2 സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ തീരെ വെയിറ്റ് ഇല്ല കേട്ടോ സംഭവം. നമുക്ക് വെയിറ്റും ഇല്ല, നല്ല സോഫ്റ്റുമാണ്. ഇനി ഇതിന് മുകളിൽ ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് ഒന്ന് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും മക്കൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ഈസിയാണ്, അധികം മെനക്കേടൊന്നുമില്ല.
അപ്പോൾ ഇതേപോലെ ഫോളോ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.